കണ്ണൂർ വിമാനത്താവളത്തിൽ വമ്പൻ സ്വർണവേട്ട. സ്വർണം കടത്താൻ യുവാവ് പരീക്ഷിച്ചതാകട്ടെ പുത്തൻ തന്ത്രവും. കണ്ണൂർ വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ പ്രതിയുടെ ജീൻസിലാണ് 302 ഗ്രാം സ്വർണം പൂശി കടത്താൻ ശ്രമിച്ചത്. ഏകദേശം 14.69 ലക്ഷം രൂപ വില വരുന്ന സ്വർണമാണ് കസ്റ്റംസ് പിടികൂടിയത്. കസ്റ്റംസ് പ്രിബന്റി വിഭാഗത്തിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. മിശ്രിത രൂപത്തിലാക്കിയ സ്വർണം പെയിന്റ് അടിക്കുന്ന രീതിയിൽ പ്രതി ധരിച്ചിരുന്ന ജീൻസിൽ തേച്ചു പിടിപ്പിച്ചാണ് ഇയാൾ സ്വർണം കടത്താൻ ശ്രമിച്ചത്. പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടാതിരിക്കാനായി ലൈനിംഗ് മാതൃകയിൽ മറ്റൊരു തുണി തുന്നിപ്പിടിപ്പിക്കുകയും ചെയ്തു. ദേശീയ വാർത്താ ഏജൻസിയാണ് സ്വർണക്കടത്തിന്റെ വിവരം പങ്കുവച്ചത്. വിമാനത്താവളത്തിൽ ഇറങ്ങുമ്പോൾ പ്രതി ധരിച്ച ജീൻസ് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് പിടിവീണത്. 14 ലക്ഷം രൂപ വില മതിക്കുന്ന കുഴമ്പ് രൂപത്തിലുള്ള സ്വർണമാണ് ജീൻസിൽ തേച്ചു പിടിപ്പിച്ചത്. ഇതാദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള സ്വർണക്കടത്ത് രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം വിമാനത്താവളം വഴി യാത്രക്കാർ സ്വർണക്കടത്ത് നടത്തുന്നത് ഇപ്പോൾ നിത്യ സംഭവമായി മാറുകയാണ്. ആർക്കും കടത്താവുന്ന രൂപത്തിലാക്കി സ്വർണം വിൽക്കുകയാണ് ദുബായിലെ തന്നെ ബ്ലാക്ക് മാർക്കറ്റുകൾ. സ്വർണം ഇലക്ട്രോണിക് സാധനങ്ങളുടെ അകത്തും ബാഗിനകത്തും മറ്റും ഒളിപ്പിക്കാവുന്ന രൂപത്തിലേക്ക് മാറ്റുന്നതും കുഴമ്പ് രൂപത്തിലാക്കി ഉറയിലാക്കുന്നതുമെല്ലാം കള്ളക്കടത്ത് സംഘങ്ങളുടെ നേതൃത്വത്തിലായിരുന്നു ചെയ്തിരുന്നതും. എന്നാൽ കള്ളക്കടത്ത് സംഘം നേരിട്ട് നടത്താവുന്ന രൂപത്തിൽ തന്നെ സ്വർണം നൽകുകയാണ് UAE യിലെയും സൗദിയിലെയും ബ്ലാക്ക് മാർക്കറ്റുകൾ. കണ്ണൂർ വിമാനത്താവളത്തിൽ തന്നെ ഇതിനു മുമ്പ് 600 ഗ്രാം സ്വർണവുമായി പിടിയിലായ യുവാവാണ് ദുബായിലെ ബ്ലാക്ക് മാർക്കറ്റുകളിൽ ഇത്തരം സ്വർണം ലഭിക്കുന്ന കാര്യം കസ്റ്റംസ് ഉദ്യോഗസ്ഥരോട് വെളിപ്പെടുത്തിയതും. ദുബായിൽ ജോലി ചെയ്തിരുന്ന ഇയാൾ സ്വന്തം പണം മുടക്കിയാണ് ബ്ലാക്ക് മാർക്കറ്റിൽ നിന്നും കുഴമ്പ് രൂപത്തിൽ ഉറയിലാക്കിയ സ്വർണം വാങ്ങി ശരീരത്തിൽ ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ചതും. ഇയാൾ കാരിയർ അല്ലെന്നും ഏതെങ്കിലും സംഘത്തിനു വേണ്ടി കടത്തിയതല്ല എന്നും അന്വേഷണത്തിൽ വ്യക്തമാവുകയും ചെയ്തു. ഇതുപോലെ ജ്യൂസിൽ കലർത്തി മുൻപും സ്വർണം കടത്തിയിട്ടുണ്ടെന്നും കസ്റ്റംസ് ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തി. കോഴിക്കോട് വിമാനത്താവളത്തിൽ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ അലുമിനിയത്തിന്റെ രൂപത്തിലാണ് സ്വർണം കടത്തിയത്. ഇതും കസ്റ്റംസ് പിടിച്ചെടുത്തിരുന്നു. ഇത് ഉരുക്കി നോക്കിയിട്ട് പോലും സ്വർണം തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ല. പിന്നീട് രാസപ്രക്രിയയിലൂടെയാണ് സ്വർണം വേർതിരിച്ചെടുത്തത്. വാച്ചും ചെരുപ്പും എന്നിവയിലൊളിപ്പിച്ചും സമ്മാനങ്ങൾ പൊതിയുന്ന പേപ്പറിന്റെ രൂപത്തിലാക്കിയും സ്വർണം കടത്തിയത് കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിലായിരുന്നു. മിക്സിയും ഫാനും തേപ്പുപെട്ടിയും കുക്കറുകളും യന്ത്രങ്ങളുടെ കോയിലുകളും താഴുകളും മോട്ടോർ തുടങ്ങി സ്വർണക്കടത്തിന് സംഘങ്ങൾ പരീക്ഷിക്കാത്ത വഴികൾ കുറവാണ്. വനിതകളും ട്രാൻസ്ജെൻഡറുകളും കൂടുതലായി കാരിയർമാരാകുന്നതാണ് ഈ രംഗത്തെ പ്രധാന മാറ്റവും. കറുത്ത ചുരുണ്ട തലമുടിയുള്ള കാരിയറുടെ തലമുടിക്കുള്ളിൽ നേർത്ത നാരുകളാക്കി ഒളിപ്പിച്ച രീതിയിലായിരുന്നു സ്വർണം. ന്യൂഡൽഹി വിമാനത്താവളത്തിലായിരുന്നു എയർ കസ്റ്റംസ് ഇത് പിടികൂടിയതും. ആക്രി സാധനങ്ങളുടെ മറവിൽ മലയാളികളുടെ നേതൃത്വത്തിൽ 1400 കിലോഗ്രാം സ്വർണം കടത്തിയത് മുംബൈയിൽ DRA കണ്ടെത്തിയിരുന്നു. ന്യൂസ് ഡെസ്ക്, കർമ്മ ന്യൂസ്.